സാറേ, ഈ DYFI ഒരു രാഷ്ട്രീയ സംഘടന അല്ലേ സാറേ? പിന്നെ അല്ലാതെ എന്തുവാ? ഏറ്റവും മൂത്ത SI ആകുന്ന പോലെ ഡിഫി മുറ്റിയല്ലയോ CPM ആവുന്നേ. അപ്പോ ഈ DYFI രാഷ്ട്രീയ സംഘടനയല്ലെന്ന് പാർട്ടി സെക്രട്ടറി ഗോവിന്ദമാഷ് പറയുന്നതോ? എവിടെ പറഞ്ഞു? ദാ നോക്ക്, DYFI രാഷ്ട്രീയ സംഘടനയല്ലെന്നും പ്രവർത്തകർ ക്ഷേത്രഭരണം നടത്തുന്നതിൽ തെറ്റില്ലെന്നും CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ. ആ ഗോവിന്ദമാഷ് വീണടുത്ത് കടന്നു ഉരുണ്ടതല്ലാണ്ട് അതിൽ വേറെ കാര്യമൊന്നുമില്ലടാ ഉള്ളേ. ഒറ്റപ്പാലത്തെ ആ കാളികാവ് ക്ഷേത്ര ഭരണ സമിതിയിൽ നിന്ന് DYFI-ക്കാരെ കോടതി പൊക്കിക്കളഞ്ഞതിനെ കുറിച്ച് മീഡിയ ചോദിച്ചപ്പോ ഓര് പറഞ്ഞതല്ലേ അത് വിട്ടേക്കുന്ന്. നിങ്ങള് കരുതും പോലെ ഗോവിന്ദമാഷ് അങ്ങനെ ഉരുണ്ടതൊന്നും അല്ല മിസ്റ്റർ. പണ്ട് 1980 പഞ്ചാബിലെ ലുധിയാനയിൽ ഈ DYFI രൂപീകൃതമാകുന്നത് ഒരു സ്വതന്ത്ര യുവജന സംഘടന എന്ന നിലയ്ക്കാണെന്ന കാര്യത്തിൽ തർക്കം വേണ്ട. അതൊരു വസ്തുതയാ. സ്വതന്ത്രമാണെന്ന് ബൈലയിൽ എഴുതി വെച്ചത് കൊണ്ട് മാത്രം കാര്യമുണ്ടോ സാറേ? അതിന്റെ പ്രവർത്തനം കൂടി ആ നിലയ്ക്ക് വേണ്ടേ സാറേ? അതാണപ്പോ ഞാനും ചോദിക്കുന്നത്. എവിടെ എന്തിനെ എഴുതി വെച്ചാലും നമ്മളെ പാർട്ടിയിലെ യുവജന സംഘടന എന്ന് പറഞ്ഞല്ലേ ഡിഫികളി കളിയല്ല ഇവിടെ കളിക്കുന്നത്. പിന്നെ അല്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? അതാണ് ഞമ്മ എന്നെയും ഡൗട്ട്. ഇങ്ങടെ ഈ കളി കണ്ടിട്ടല്ലേ DYFI ഒരു രാഷ്ട്രീയ സംഘടന അല്ലാന്നുള്ള വാദം കോടതി ഇപ്പം തള്ളിക്കളഞ്ഞ്. അങ്ങനെയല്ലേ ആ ഒറ്റപ്പാലത്തെ അമ്പലം കമ്പറ്റിന്ന് DYFI-ക്കാരെല്ലാം പുറത്തായേ? ഇതത്ര ഇഷ്യൂ ആക്കാനൊന്നും ഇല്ല മനുഷ്യ. CPM ഭരണത്തിലിരിക്കുമ്പോൾ ഈ ഡിഫിക്ക് രാഷ്ട്രീയമില്ല എന്നുള്ളതൊരു വസ്തുതയല്ലയോ? ഭരണമില്ലാതെ വരുമ്പോഴല്ലയോ അവർക്ക് വീര്യം കൂടുന്നേ? അപ്പൊ ഈ ഗോവിന്ദമാഷ് പറയുന്നതിന്റെ അല്ലയോ അതിന്റെ ശരി? ചെരിപ്പിനൊത്ത് കാല് മുറിക്കരുത്. Thank you.